സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽ ഓരോന്നിനും പ്രത്യേകമായ സ്ഥാനങ്ങൾ റബ്ബ് കൽപ്പിച്ചിട്ടുണ്ട്. മനുഷ്യന്മാരിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാവരെക്കാളും ഉന്നതമായ സ്ഥാനം നൽകി. അതുപോലെ ലോകത്തെ ശ്രേഷ്ഠമായ വെള്ളം പാനീയം ഏതാണ് എന്ന് ചർച്ച ചെയ്യുന്നിടത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇവിടെ പരിശുദ്ധമായ വിരലിന്റെ ഇടയിൽ നിന്ന് വന്ന വെള്ളമാണ്. അതുപോലെ ദിവസങ്ങളിൽ ശ്രേഷ്ഠമായത് സയ്യിദുൽ അയ്യാം യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച ദിവസമാണ് എന്നതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ ശ്രേഷ്ഠമാക്കിയ മാസമാണ് പരിശുദ്ധമായ ശഹ്റു റമളാൻ. റമളാൻ മാസം ആ റമളാൻ മാസത്തിന്റെ പരിശുദ്ധമായ ദിവസങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തൊരു കാര്യത്തിനും ഒരു ലക്ഷ്യമുണ്ടാവും. നമ്മൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ലക്ഷ്യമില്ലെങ്കിൽ അത് വൃഥാവിലാവില്ല. നമ്മളൊരു കളി കളിക്കുകയാണെങ്കിൽ, ഒരു ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ അതിൽ ലക്ഷ്യമുണ്ട്. 11 പേരെയും വെട്ടിച്ച് അല്ലെങ്കിൽ എതിർ ടീമിനെ തോൽപ്പിച്ച് ആ നിശ്ചിത വലയുടെ ഉള്ളിലേക്ക് ഗോൾ എത്തിക്കുക, അതൊരു ലക്ഷ്യമാണ്. അതുപോലെ MBBS പഠിക്കുന്ന ഒരാളുടെ ലക്ഷ്യം അത് പൂർത്തിയാക്കി സമൂഹത്തിന്റെ മുന്നിൽ ഡോക്ടറായി സേവനം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മാസം സുബ്ഹി മുതൽ മഗ്രിബ് വരെ ഒരു പകൽ മുഴുവനും അന്നപാനീയങ്ങൾ ഒഴിവാക്കി എന്തിനാണ് നമ്മളോട് നോമ്പ് നോക്കാൻ വേണ്ടി കൽപ്പിച്ചത്? അതിന്റെ പിന്നിലും ഒരു ലക്ഷ്യമുണ്ട്. അല്ലാഹുവിന്റെ ഖജനാവിൽ 11 മാസം നമുക്ക് ഭക്ഷണം നൽകി, പാനീയം നൽകി, എല്ലാം കഴിഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ ഖജനാവ് ഒന്ന് കാലിയായി. അതുകൊണ്ട് നിങ്ങൾ ഒരു മാസം ഒന്നും കഴിക്കാതിരിക്കൂ, എന്റെ ഖജനാവ് കുറവാണ്, അതുകൊണ്ട് നിങ്ങൾ ഒരു മാസം കഴിക്കാതിരിക്കൂ എന്നതല്ല അല്ലാഹു പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ റേഷൻ കടകളെ പോലെ അല്ലാഹുവിന്റെ ഖജനാവിൽ കുറവ് വരിക എന്നുള്ളതില്ല. പിന്നെ എന്തിനാണ് അല്ലാഹു തആല നമ്മളെ ഇങ്ങനെ ഒരു മാസത്തോളം പ്രത്യേകമായി സംസ്കരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു പിരീഡ് നമുക്ക് നൽകിയത്, നിശ്ചിതമായ സമയം നൽകിയത്? പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, അല്ലാഹുവിനെ വിശ്വസിക്കുന്ന ആളുകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ് സൂറത്തുൽ ബഖറയിൽ പരിശുദ്ധ ഖുർആൻ മറിച്ചാൽ 27 പേജിൽ നമുക്ക് വളരെ വ്യക്തമായി 2 ജുസുവിൽ കാണാം. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, ഓ വിശ്വാസികളെ, അല്ലാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ മുൻഗാമികൾക്കും നോമ്പുണ്ടായിരുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന നോമ്പ് ഉമ്മത്ത് മുഹമ്മദീയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി മാത്രമുള്ളതാണെങ്കിൽ നോമ്പ് പിടിക്കുക എന്നുള്ള സംവിധാനം മുൻകഴിഞ്ഞു പോയ ഉമ്മത്തുകൾക്കും ഉണ്ടായിരുന്നു. എന്തിനാണ് മറ്റുള്ളവരെ പോലെ, മുൻഗാമികളായ ഉമ്മത്തിനെ പോലെ നിങ്ങൾക്ക് നമ്മൾ നോമ്പ് നൽകിയത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ രാവിലെ ഒന്നും കഴിക്കാതെ വൈകുന്നേരം വരെ മഗ്രിബ് വരെ ഒന്നും കഴിക്കാതെ നമ്മുടെ മുന്നിൽ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കൊണ്ടുവച്ചാലും നമ്മൾ കഴിക്കില്ല. പക്ഷേ അല്ലാഹു ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയില്ലെങ്കിൽ നമ്മൾ ഈ കഴിക്കാതിരിക്കുന്നത് വെറുതെയാണ്. എന്തിനാണ് നിങ്ങൾക്ക് നമ്മൾ നോമ്പ് നൽകിയത്? നോമ്പ് എന്തിനാണ് നിർബന്ധമാക്കിയത്? ും ശഹബാനിലും നിങ്ങൾക്ക് വർക്കത്ത്
I'm gonna
അവർക്ക്
السلام عليكم السلام والسلام أدا
ولكن يقولون ان الله